Krishna Hare Krishna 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 Hare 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 Rama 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 Hare Krishna Hare Krishna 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 Hare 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 Rama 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 Hare Krishna Hare Krishna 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 Hare Hare Rama Rama Hare Krishna Hare Krishna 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 Hare Hare Rama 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 Hare Krishna Hare Krishna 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 Hare Hare Rama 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 Hare Krishna Hare ആ ലൈറ്റ് ഇട്ടൊക്കെ വെച്ചിട്ടുണ്ട് Krishna Krishna നോക്കി ഇനി കാണുന്നില്ല. Rama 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 Hare Krishna Hare Krishna Krishna Hare Krishna, thank you Balaji, Pranamam. Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhudale Srimade Bhaktivedanta Swaminidhi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Gauranga Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govind Temple ISKCON Mangalore 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 12ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 12 ഭക്തിയോഗം. ഭക്തിയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ പഠിക്കാനായിട്ട് പോകുന്നത് അല്ലെ. ഭക്തിയോഗത്തിലെ ലാസ്റ്റ് അധ്യായം കൂടിയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഭക്തിയോഗത്തിലെ 12ാമത്തെ അധ്യായം. അധ്യായത്തിന്റെ പേര് ഭക്തിയോഗം. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗമായിരുന്നു? 1 മുതൽ 6 വരെ കർമ്മയോഗം. 1 മുതൽ 6 വരെ കർമ്മയോഗം, 7 മുതൽ 12 വരെ 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. അതില് 7 മുതൽ 12 വരെയുള്ള അധ്യായത്തില് 12ാമത്തെ അധ്യായമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് ഭക്തിയോഗം. ഭക്തിയോഗം അല്ലെ. 7ാമത്തെ അധ്യായം പറഞ്ഞു, ജ്ഞാനവിജ്ഞാന യോഗം കണ്ടു. 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി കണ്ടു. 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. 10ാമത്തെ ഭഗവാന്റെ വിഭൂതി യോഗം. 11 വിശ്വരൂപദർശനം അല്ലെ. 12ാമത്തെ ഭക്തിയോഗം. ഇന്നലെ 11ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ ഭഗവാൻ ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. നൽകി വിഭൂതികളെ വിശ്വരൂപ ദർശനത്തെ കണ്ടോളാൻ പറഞ്ഞ് അത് കൊടുത്തു. എന്തൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്? നമ്മള് ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് അർജുനന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ തുടക്കമില്ലാത്തവനും സർവ്വലോകേശ്വരനുമാണ് ഭഗവാൻ. ഭഗവാന്റെ ബാക്കിയുള്ള എല്ലാ അവതാരങ്ങളും വൈകുണ്ഠ ലോകത്തിലുള്ളതാണ്. ഈ വിശ്വരൂപം അപ്പം മാത്രം കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതില്ല, അത് വീണ്ടും നിലനിൽക്കുന്നില്ല. വിശ്വരൂപ ആത്മീയ നേത്രങ്ങൾ കൊണ്ടാണ് കാണാൻ പറ്റുന്നത്. പിന്നെ അർജുനൻ കണ്ട കാര്യങ്ങൾ പറയുന്നു. എണ്ണമറ്റ മുഖങ്ങൾ, കണ്ണുകൾ, അത്ഭുത ദൃശ്യങ്ങൾ, അത് ദിവ്യ ആഭരണങ്ങൾ,
കൊണ്ട് അലങ്കൃതമായ രൂപം, ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്, ദിവ്യങ്ങളായ പുഷ്പമാദ്യങ്ങൾ, വസ്ത്രങ്ങൾ, ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നത്, ആയിരുന്നു ആ രൂപം. അത്ഭുതാവകവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് പിന്നെ അർജുനൻ ഭയന്നു പോയി എന്നാ പറയും. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിച്ചാൽ ആരുടെ ഒരാളുടെ മൈക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ട് കേട്ടോ. ആരെയാണ് മനസ്സിലായില്ല. ആരുടെ ഒരാളുടെ ഒരു ഡിസ്റ്റർബ് ഉണ്ട്. ആരെന്നറിയില്ല. ഞാനിപ്പം ആരുടെ ഉണ്ട് ഒരാളുടെ കേട്ടോ. പരീക്ഷണം നോക്കാം നമുക്ക്. അപ്പൊ പറഞ്ഞോളൂ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിച്ചാൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഭഗവാനെ അർജുനൻ ആദ്യം കാണിച്ചു കൊടുത്തു. പിന്നെ വന്നിട്ട് ഏത് രൂപം കണ്ടത് അർജുനൻ? പേടിച്ച രൂപം, എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകൾ, അത്ഭുത ദൃശ്യങ്ങൾ, കാലരൂപം കണ്ടു. പിന്നെ അത് നാരായണ രൂപം കാണിച്ചു കൊടുത്തു. അതെ സകല ദേവന്മാരുടെയും മറ്റ് സകല ജീവാത്മാക്കളെയും കാണാൻ താമരപ്പൂവിൽ ഇരുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർവഗണങ്ങൾ എന്നിവയെയും കാണുന്നു. അർജുനൻ ആരൊക്കെ കണ്ടു വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഇതിനുശേഷം ലാസ്റ്റിലേക്ക് എത്തിയപ്പോ ഈ രൂപങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? രണ്ട് കാര്യം ലാസ്റ്റ് പറഞ്ഞത് അല്ലെ. ഭക്തിയോട് കൂടി മാത്രമേ എന്ത് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു ഭഗവാൻ. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഏകാഗ്രമായി ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്നത്. ഭഗവാനെ ഈ ഇപ്പൊ കാണുന്ന മട്ടില്, അതായത് ഏത് രൂപത്തിലെ എന്റെ ഭക്തി ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുക, പരമമായും ഭഗവാനെ കാണാൻ കരുതുക, എല്ലാവരെയും സുഹൃത്ത് രൂപേണ പെരുമാറുക, നിശ്ചയമായും എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇന്നലത്തെ അധ്യായത്തില് ലാസ്റ്റ് 2 ശ്ലോകങ്ങൾ ഭഗവാൻ പറഞ്ഞത്, ഒരു ശ്ലോകത്തിൽ പറഞ്ഞു ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഇപ്പൊ കാണുന്ന മട്ടിൽ എന്നെ കാണാൻ സാധിക്കുള്ളൂ അല്ലെ ഭഗവാൻ പറഞ്ഞത്. അതെ. അപ്പൊ ഏത് രൂപത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തില്, സ്വരൂപത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണണമെങ്കിൽ ഭഗവാൻ പറഞ്ഞു ഭക്തി കൊണ്ട് മാത്രമേ എന്നെ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു ഒരു ഭക്തന് മാത്രമാണ് എന്നെ പ്രാപിക്കാൻ സാധിക്കില്ല, എന്നെ പെരുമാറുക ചെയ്യുന്ന ഭക്തനാണ് എന്ത് സാധിക്കുന്നത്? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ 2 കാര്യം പറഞ്ഞു. ഒന്ന് ഭക്തിയോട് കൂടി മാത്രമേ എന്നെ ഇപ്പൊ കാണുന്ന നാട്ടിൽ കാണാൻ സാധിക്കുള്ളൂ, ഒരു ഭക്തന് മാത്രമേ എന്നെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. 2 കാര്യം ഭഗവാൻ പറഞ്ഞത് അല്ലെ അവിടെ. ഒന്ന് തന്നെയല്ലേ മാതാജി? നോക്കാം നമുക്കതാണെന്ന്. ഭക്തിയോട് കൂടി മാത്രമേ നമുക്ക് ഭക്തിയോട് കൂടിയ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണുന്ന കാര്യം ഭഗവാൻ പറഞ്ഞത് അല്ലെ. ഭക്തിയോട് കൂടിയ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കുള്ളൂ, ഭക്തന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? എന്നെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ഇന്നത്തെ അധ്യായത്തില് ഭഗവാൻ ഈ ഭക്തി എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ 12ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള വ്യക്തിയാണെന്നും കൂടി ഭഗവാൻ പറഞ്ഞു. അപ്പൊ 2 കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറയണത്. ഒന്ന് ഭക്തി എന്താണ്, ഭക്തി എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്. രണ്ടാമത്തത് എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാം, അതില് ഏറ്റവും പ്രധാനപ്പെട്ടത് എങ്ങനെയാണ്, പിന്നെ അതിന്റെ എങ്ങനെ കുറഞ്ഞു വരാം അതിന്റെ മൂല്യം. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ഫസ്റ്റ് ടോപ്പിൽ നിൽക്കുന്നത്, പിന്നെ 2ാമത്തെ, 3ാമത്തെ, 4ാമത്തെ, 5ാമത്തെ, അങ്ങനെ 5 തരത്തിൽ നമ്മളോട് പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഒരു ഭക്തന് വേണ്ട യോഗ്യതകൾ, ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെ, ഇതാണ് നമ്മുടെ 12ാമത്തെ അധ്യായത്തിൽ. ചെറിയൊരു അധ്യായമാണ്, 20 ശ്ലോകങ്ങളേ ഉള്ളൂ. പക്ഷെ അതിലൊന്നും കളയാനില്ല, അത്ര പ്രധാനപ്പെട്ട അധ്യായമാണ്. 2 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പറയുന്നത്. ഒന്ന് ഭക്തി, എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തത് ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് തീരുമാനമാക്കാൻ പറ്റും നമ്മളൊക്കെ ഭക്തന്മാരാണോ അല്ല എന്നുള്ളത്. നമുക്ക് തീരുമാനിക്കാനായിട്ട് പറ്റുന്ന അധ്യായത്തില് നല്ലൊരു അധ്യായമാണ്. 12ാമത്തെ അധ്യായമ്പോഴേക്കും നമ്മളെ ഭക്തന്മാരുടെ എണ്ണം കുറഞ്ഞു വരാണ് അല്ലേ. ഹരേ കൃഷ്ണ. അധ്യായം 12 ഭക്തിയോഗം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വാം പരിപാസത്തെ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗയുക്തം വിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുക. ഒന്ന്, ഭക്തിപൂർവം അങ്ങയെ ഭക്തിപൂർവം ഭഗവാന്റെ സേവനം ചെയ്തു പോരാ. അതായത് എങ്ങനെ ചെയ്യുക? ഭഗവാനെ ആരാധിക്കുക. വ്യക്തി രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ഭക്തി സേവനം ചെയ്യാന്ന് വെച്ചാൽ നമുക്കൊരു വ്യക്തിയായി കണ്ടിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കുക? നമുക്കൊരു വ്യക്തിയെ സേവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വ്യക്തിയായിട്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണോ അല്ല പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, അവ്യക്ത ബ്രഹ്മം എന്ന് വെച്ചാൽ ഏതാണ്? ഭഗവാന്റെ ആ പ്രകാശം, ആ ഭഗവാന്റെ ബ്രഹ്മജ്യോതി പ്രകാശം, ആ പ്രകാശത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് ഭഗവാന്റെ അടുത്ത് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അതായത് ഭഗവാൻ ഒരു വ്യക്തിയായി കണ്ട് ആരാധിക്കുന്നവരാണോ ഭഗവാന്റെ ആ ബ്രഹ്മത്തെ പ്രകാശത്തിൽ ആരാധിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ആരായിരിക്കും കൂടുതൽ പരിപൂർണതയുള്ളവർ? നമ്മുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും? വ്യക്തിയായിട്ട് വ്യക്തിരൂപത്തിൽ ഭഗവാനെ ആരാധിക്കും. നരേഷ് മാതാജി സാരില്ല. എന്തുകൊണ്ടാണ് വ്യക്തിയായിട്ടെന്ന് പറയാൻ കാരണം? നമ്മൾ വ്യക്തി രൂപത്തിലായിരിക്കും എന്ന് പറയാൻ കാരണം, നമ്മൾ ചിന്തിക്കാൻ കാരണം നമുക്ക് വേണ്ടത് ഭഗവാൻ സാക്ഷാത്കാരം ആയതുകൊണ്ട്. നമുക്ക് വേണ്ടത് ഭഗവത് സാക്ഷാത്കാരമാണ്. നമുക്ക് വേണ്ടത് സാക്ഷാത്കാരമൊക്കെ. പക്ഷെ ഇപ്പൊ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നത് കൊണ്ട് എന്താണ് നമുക്ക് അത് എന്തുകൊണ്ടാണ് നമ്മൾ അതിനാണ് കൂടുതൽ നല്ലതെന്ന് നമ്മൾ പറയാൻ കാരണം എന്താണ്? മാതാജി അതുകൊണ്ടല്ലേ ഭഗവത് സാക്ഷാത്കാരം. മാതാജി ആദ്യം പഠിപ്പിച്ചില്ല പരബ്രഹ്മ സാക്ഷാത്കാരം. പഠിച്ചതൊക്കെ അല്ലാതെ ഞാൻ ചോദിക്കുന്നത് ആ പഠിച്ചതൊക്കെ വിടൂ. നമുക്ക് ഈ രണ്ടിലും ഏത് സാക്ഷാത്കാരമാണ്, ഏതാണ് നല്ലതെന്ന് തോന്നാൻ നമുക്ക് കാരണമാണല്ലോ. നമുക്കിപ്പോ ഭഗവാന്റെ രൂപമല്ലേ മനസ്സിൽ വരുന്നത്? ഭഗവാന്റെ രൂപം മനസ്സിലാക്കി അതെ, അതാണ് അതിന്റെ ആൻസർ വരുന്നത്. നമ്മൾ എന്താണ് ഭഗവാനെ വ്യക്തി രൂപത്തിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്താണ് ആ വ്യക്തിയായിട്ട് നമ്മളെ രൂപം നമ്മളെ മനസ്സിൽ വരും അല്ലെ? നമുക്ക് മനസ്സിൽ രൂപം വരും. അപ്പൊ നമുക്ക് ആ രൂപത്തിൽ ഒരു വ്യക്തിയായിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ, നമ്മൾ കുട്ടികളൊക്കെ തയ്യാറാക്കുന്ന പോലെ നല്ല ഭംഗിയിൽ നമുക്ക് മാല ചാർത്തി കൊടുക്കാം, ഒരുക്കി കൊടുക്കാം. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ ആ വ്യക്തിയിൽ നമുക്ക് അതൊക്കെ ചെയ്യാൻ സാധിക്കും അല്ലെ? അപ്പൊ നമ്മള് വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവരാണോ പ്രകാശത്തിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? പ്രകാശത്തിൽ ഒന്നുമില്ല, ചിന്തിക്കാൻ ഓർക്കാൻ ഒന്നുമില്ല അല്ലെ? അപ്പൊ പ്രകാശ രൂപത്തിൽ ആരാധിക്കുന്നതാണോ പരിപൂർണതയുള്ളത്? ഭഗവാൻ എന്താ പറയുന്നത് നോക്കാം നമുക്ക്. നമ്മൾ പറഞ്ഞു വ്യക്തി രൂപത്തിലാണെന്ന്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത സമേ യുക്തതമാ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്ത് തന്നെയാണ്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്നാണ് ഭഗവാനും പറയുന്നത്. ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ഭഗവാൻ ഒരു വ്യക്തിയായി കണ്ടിട്ട് കിരീടം അണിയിച്ചു കൊടുക്കുന്നു, ഡ്രസ്സ് നല്ല ഭംഗിയിൽ നല്ല മാലകൾ ചാർത്തി കൊടുക്കുന്നു. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് ഭംഗി ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും ആ വ്യക്തിയായിട്ട് ഭഗവാനെ കാണുമ്പോൾ. നമുക്ക് ഭഗവാന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഭഗവാന് നിവേദിക്കും, നമ്മൾ മാല ചാർത്തി കൊടുക്കും, പല പല തരത്തിൽ മാലകൾ ചാർത്തി കൊടുക്കും, പല പല തരത്തിൽ ഡ്രസ്സുകൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ എന്ത് ചെയ്യും? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും മേടിക്കാൻ നോക്കും. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കാണുമ്പോൾ. അപ്പൊ നമുക്കതൊക്കെ ഭഗവാനില് അർപ്പിക്കാനായിട്ട് നമുക്ക് തോന്നും. നല്ലൊരു മാല കണ്ട നമ്മൾ വിചാരിക്കും ഇത് മേടിക്കാം, ഭഗവാന് ചാർത്തി കൊടുക്കാം. നമ്മളൊരു ഭഗവാന്റെ ഡ്രസ്സ് മേടിക്കും. നമ്മളിപ്പോ
ഇപ്പം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഭഗവാന് ചാർത്തുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അത് മേടിക്കും. എന്താണ്? ഭഗവാൻ അത് ചാർത്തി കൊടുക്കാൻ. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എവിടെയാണ്? ഒരു വ്യക്തി രൂപത്തിലാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. പ്രകാശത്തിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ ഭഗവാനും പറയുന്നത് അതാണ്, വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ വിശ്വാസത്തോടെ എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാനും പറയുന്നത്. ഭഗവാനും കരുതുന്നത് അത് തന്നെയാണ്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? അപ്പോ ഏതോക്ഷരമനിർദ്ദേശ്യ അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹി രഥഃ. എന്നാൽ ഭഗവാൻ പറയാണ്, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്, ഒന്ന് പറഞ്ഞത് ഒന്ന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, ഏതാണത്? ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാണ് പരിപൂർണതയ്ക്ക് ശ്രേഷ്ഠരായിരുന്നു പറഞ്ഞു. ഇനി രണ്ടാമത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ അവ്യക്തമായ രൂപത്തിൽ ആരാധിക്കുന്നവര്, അതായത് ഭഗവാന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും? എന്നെ തന്നെ പ്രാപിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ ഭഗവാനെ പ്രകാശ രൂപത്തിൽ ആരാധിക്കുന്നവരും ഒടുവിൽ എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. പക്ഷെ എന്താണ്? അവർക്ക് കുറെ ചുറ്റി കറങ്ങേണ്ടി വരും, സമയം പിടിക്കും അവർക്ക്, അല്ലെ? കാരണം അവർ ആദ്യം ഭഗവാൻ ഏത് രൂപത്തിൽ ആരാധിക്കുന്നു? പ്രകാശ രൂപത്തിൽ, അവ്യക്തമായ രൂപത്തിൽ ആരാധിക്കും. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടുന്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത് സായുജ്യം. 5 തരത്തിൽ നമുക്ക് സാക്ഷാത്കാരം, മുക്തി നേടാൻ സാധിക്കും. ഏതൊക്കെയാണ്? സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം. സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ട്യം. 5 തരത്തില് നമുക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. അതില് സായുജ്യ മുക്തിയാണ് ആർക്ക് കിട്ടുന്നത്? ഈ ഭഗവാനെ ബ്രഹ്മരൂപത്തിൽ ആരാധിക്കുന്നത്, അതായത് പ്രകാശ രൂപത്തിൽ ആരാധിക്കുന്നവർക്ക് കിട്ടുന്നത്. അപ്പൊ അവര് ആദ്യം തന്നെ എന്ത് ചെയ്യും? ഭഗവാനെ ബ്രഹ്മരൂപത്തിൽ ആരാധിച്ച് പ്രകാശത്തിൽ. ആ 5 എണ്ണം ഒന്നുകൂടെ പറയണം മാതാജി. സായുജ്യം, സാരൂപ്യം, സാരൂപ്യം രൂപം, സാരൂപ്യം, സാലോക്യം, സാലോകം ലോകം, സാലോക്യം, സായുജ്യം, സാമീപ്യം, സാഷ്ട്യം, സാഷ്ട്ര്യം, സാഷ്ട്യ പറയാം, സാഷ്ട്യം. സാഷ്ട്യം എന്ന് പറഞ്ഞാൽ ഓക്കെ മാതാജി, ഓക്കെ മാതാജി. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പഠിക്കാം. അതിലേക്ക് പോയാൽ പിന്നെ സമയം പോകും. അപ്പൊ നമ്മളിപ്പോ ഇവിടെ സായുജ്യമുക്തിയാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇവിടെ ആ സായുജ്യമുക്തി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിൽ പോയിട്ട് ലയിക്കുകയാണ്? ഭഗവാന്റെ ആ പ്രകാശത്തിൽ പോയിട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രകാശത്തിൽ ലയിച്ചു. അപ്പൊ അവർക്ക് എന്തറിയുന്നില്ല? ഭഗവാൻ എന്ന പറഞ്ഞ വ്യക്തിയെ അവരറിയുന്നില്ല, ഭഗവാന്റെ വ്യക്തി അറിയുന്നില്ല, ഭഗവാനെ മനസ്സിലാക്കുന്നില്ല, പിന്നെ ആ പരമാത്മാവിനെ അറിയുന്നില്ല. അവരെ സംബന്ധിച്ച് ഭഗവാൻ എന്ന് പറഞ്ഞ എന്താണ്? ആ പരമസത്യം എന്ന് പറഞ്ഞാല് പ്രകാശമാണ്. അതിനുശേഷം അവർക്ക് അവിടെ നിന്ന് അവർക്ക് ബോറടിക്കും. ഇവിടെ അവർ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടാണ്. ഇവിടെ പറഞ്ഞല്ലേ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ കണ്ടു, സർവ്വജീവികളോട് നന്മയിൽ തൽപരരായി. എന്നിട്ടൊക്കെയാണ് അവർക്ക് എന്തിലേക്ക് പോകാൻ സാധിക്കുന്നത്? ഈ സായുജ്യമുക്തിയിലേക്കും പോകാൻ സാധിക്കുന്നത്. അവിടെ ചെന്ന് അവർക്ക് എന്തെടിക്കും? ബോറടിക്കും. അവർക്ക് അവിടെ ചെന്നൊന്നും ചെയ്യാനില്ല. അപ്പൊ വീണ്ടും അവരെന്ത് ചെയ്യും? അവരാഗ്രഹിക്കും അവർക്ക് ഇതിലും കൂടുതൽ അറിയാനായിട്ട്. അപ്പൊ വീണ്ടും എങ്ങോട്ട് തന്നെ വരും? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മമെടുത്ത് അവർക്ക് അടുത്തേക്ക് സ്റ്റേജിലേക്ക് അവർ പോകും. അപ്പൊ അവർക്ക് വീണ്ടും ആഗ്രഹം വരാണ് അവർക്ക് എന്ത്? കൂടുതൽ അറിയാൻ വേണ്ടി. അപ്പൊ അവർക്ക് പരമാത്മാവിലും അതുപോലെ തന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ അതായത് അവർ വീണ്ടും വരേണ്ടതായിട്ട് വരും അവർക്ക്. അപ്പൊ എന്താണത്? കുറച്ച് സമയം എടുക്കും അവർക്ക്. അതുകൊണ്ടാണ് അവര് ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നത് പറഞ്ഞത്. അവര് വീണ്ടും വന്ന് വീണ്ടും ആരിലേക്ക് പോകാണ്? ഭഗവാനെ തന്നെ പ്രാപിക്കുന്നതാണ് ചെയ്യുന്നത്. പക്ഷെ മറ്റേത് ആദ്യത്തെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവർക്കോ നേരിട്ട് പോകാണ് ഭഗവാൻ. ഡയറക്റ്റ് എൻട്രിയാണ്. നമ്മൾ ലിഫ്റ്റിൽ പോകുന്നതും സ്റ്റെയർ കേസ് കയറി പോണ പോലെ നേരിട്ട് എൻട്രിയാണ് എവിടേക്ക്? ഭഗവാന്റെ അടുത്തേക്ക്. അതാണ് വ്യത്യാസം പറയുന്നത്. എന്റെ ഫോണിന്റെ കുഴപ്പമാണോ? ക്ലേശാധികതരസ്തേഷ
ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ അടുത്തത് പറയുന്നത് പരമപുരുഷന്റെ അവ്യക്തമായിട്ടുള്ള വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക്, അതായത് ഭഗവാന്റെ ആ പ്രകാശഭാവത്തില് പ്രകാശത്തില് ആസക്തരായവർക്ക് എന്താണ്, പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ്. അവർക്ക് പെട്ടെന്ന് പുരോഗമിക്കാനായിട്ട് സാധിക്കില്ല. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇപ്പൊ ശാരീരിക ബോധത്തിലുള്ളവർക്ക്, നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നവർ, ഇന്ദ്രിയാസ്വാദനമുള്ളവർക്കും എന്താണ്, ഈ വഴിക്കുള്ള മുന്നേറ്റം ദുഷ്കരമായിരിക്കുമെന്ന് ഭഗവാനോട് പറയുന്നത്. അപ്പൊ വ്യക്തിശൂന്യ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്കും നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നവർക്കും എന്താണ്, ഈ മുന്നേറ്റം ദുഷ്കരമായിരിക്കുമെന്നും ഭഗവാനോട് പറയാണ്. ഇനി അപ്പൊ നമ്മള് ഇവിടെ എന്തിനെ കുറിച്ചാ പറയണത്, ഭഗവാന്റെ നാമ പറഞ്ഞു, വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളവരെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്? ഭഗവാനെ വ്യക്തിയായിട്ട് നമ്മൾ കാണുന്നില്ല, നമ്മളെ മുന്നിൽ ഭഗവാനെ കാണുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ എങ്ങനെയാ വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്? ഭഗവാന്റെ അർച്ചാ വിഗ്രഹങ്ങളെയാണ് നമ്മൾ ആരാധിക്കുന്നത് അല്ലെ. ഭഗവാനെ വ്യക്തിയായിട്ട് നമ്മൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാനെ നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. ഭഗവാനെ അർച്ചാ വിഗ്രഹ രൂപത്തിലാണ് ആരാധിക്കുന്നത്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹത്തെ കുറിച്ച് ഇവിടെ എന്താ പറയുന്നത്? തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. ഉടനെ പറയണത്, തെരുവില് പല സ്ഥലത്തും തപാൽ പെട്ടികൾ ഉണ്ടാകും. അപ്പൊ നമ്മള് ആ തപാൽ പെട്ടിൽ കൊണ്ട് കത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും എവിടെ കിട്ടും? നമ്മൾ എഴുതിയ അഡ്രസ്സിൽ തന്നെ ആ കത്തുകൾ കിട്ടും. ഇപ്പൊ നമ്മൾ പോസ്റ്റ് ഓഫീസ്, വലിയ പോസ്റ്റ് ഓഫീസിൽ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെരുവിൽ പല സ്ഥലത്തും ലെറ്റർ ബോക്സുകൾ സ്ഥാപിക്കും. അപ്പൊ ആ ലെറ്റർ ബോക്സിൽ ലെറ്റർ ഇട്ടാലും അതെന്ത് ചെയ്യും, പോസ്റ്റ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അത് കറക്റ്റ് അഡ്രസ്സിൽ തന്നെ ലെറ്റർ എത്തും. അപ്പൊ അത് പക്ഷെ ആധികാരികമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട തപാൽ പെട്ടികളിൽ ഇട്ടാലാണ് എന്ത് സാധിക്കുന്നത്, ആ ലെറ്റർ എത്തുന്നത്. അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും പഴയ ബോക്സിൽ കൊണ്ട് ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ അതവിടെ ഉണ്ടാവില്ല. ഈ പ്രക്രിയ നടത്താൻ നമുക്ക് സാധിക്കില്ല, അത് അവിടെ തന്നെ കിടക്കും. അപ്പോ ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെന്ന് പറയാം, ഈ ഭൗതിക ലോകത്തില് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഈ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ വിഗ്രഹ രൂപം, അതായത് ഭഗവാന്റെ അവതാരം, അതാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ഭൗതിക ലോകത്തില് ഭൗതികമായ മൂലകങ്ങൾ കൊണ്ട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹ രൂപങ്ങള്, അതാണ് എന്ത്, ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം ആര് തന്നെയാണ്? ഭഗവാന്റെ അവതാരമാണ് അർച്ചാ വിഗ്രഹങ്ങൾ. കാരണം ഈ കലിയുഗത്തിൽ നമുക്ക് ഭഗവാനെ കാണുന്നത് ഏതിലൂടെയാണ്? ഈ അർച്ചാ വിഗ്രഹത്തിലൂടെയാണ് നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നത്. കലിയുഗത്തില് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാ കാണുന്നത്? ഈ അർച്ചാ വിഗ്രഹമായിട്ടാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഈ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം ആർക്ക് കിട്ടും? ഭഗവാന് കിട്ടും. നമ്മൾ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അവതാരമാണ്. ഈ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ സമർപ്പിക്കുന്നത് ആരിലേക്കാണ് പോകുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് പോകുന്നത്. കറക്റ്റ് ആയിട്ട് പ്രഭാതർ പറഞ്ഞതിൽ ആ ലെറ്റർ കറക്റ്റ് അഡ്രസ്സിൽ തന്നെ എത്തുന്നത് പോലെ ആ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാനെ സ്വീകരിക്കാൻ സാധിക്കും. കാരണം ഭഗവാന്റെ അവതാരമാണ് എന്ത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ആ പരമപുരുഷന്റെ അവതാരമാണ്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യാനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാ.
ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഇനി ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? അർജുനനോട് പറയാണ്, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്, എപ്പോഴും എന്നെ ധ്യാനിച്ച് എല്ലാ കർമ്മങ്ങളും എനിക്ക് സമർപ്പിച്ചുകൊണ്ട് എന്നിൽ അചഞ്ചലമായിട്ട് മനസ്സൂന്നിക്കൊണ്ട്, ഒരിക്കലും മനസ്സ് ചഞ്ചലമാവാതെ ഭഗവാനിൽ തന്നെ മനസ്സ് ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവര്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ എന്ത് ചെയ്യുന്നു? വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ അങ്ങനെയുള്ളവരെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റാൻ ആരാണ് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യും, ഞാൻ ചെയ്യുന്ന പറഞ്ഞല്ലേ. ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ആരാണോ എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ച് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവര്, അവരെ ഞാൻ എന്ത് ചെയ്യുന്ന പറയണത്? ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ കൈ നീട്ടി വെച്ചിരിക്കുക നമുക്ക്. അപ്പൊ നമ്മളെ ആ സമുദ്രത്തിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ കൈ ഒന്ന് കൊടുത്താൽ മതി ഭഗവാന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ ആ കൈ കൊടുക്കുന്നേ ഇല്ല. നമ്മൾ ഭഗവാനെ നോക്കുന്നില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ അവസ്ഥ. നമ്മള് ഭഗവാനെ നോക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ ഈ ഭൗതിക ലോകത്ത് കിട്ടുന്ന സുഖങ്ങൾ മുഴുവനും നോക്കി അതിന്റെ പിന്നാലെ നമ്മൾ നിൽക്കുകയാണ്. നമ്മൾ ഒരിക്കലും തൊട്ടടുത്ത് ഈ കൈനീട്ടി നിൽക്കുന്ന ഭഗവാനെ നമ്മൾ കാണുന്നില്ല. നമ്മള് നമ്മുടെ സുഖത്തിന്റെ പിന്നാലെ നമ്മൾ അത് മാത്രം നോക്കി പോകാണ്. ഭഗവാനോട് പറയുന്നത് അങ്ങനെ ഭഗവാനിൽ മനസ്സൂന്നി കർമ്മങ്ങളെല്ലാം ഭഗവാനെ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന പോരവരെ ഞാൻ വേഗത്തിൽ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ അത് ചെയ്യുന്നു പറയുന്നു. പക്ഷെ നമ്മൾ എന്തിനു തയ്യാറല്ല? ആ കൈയൊന്ന് കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ഇതാണ് നമ്മള് പറയുന്നത്. അപ്പൊ ഈ ഒരു പിക്ചർ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഈ മരം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതി പ്രപഞ്ചമാണ് നമ്മുടെ മരം. ഈ ആന എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലങ്ങൾ. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങൾ അനുസരിച്ചാണ് നമ്മള് ഈ ഒരു ജന്മം നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മള് ആ മരത്തിൽ ഇരിക്കുന്ന 2 എലികള് രാവും പകലും, രാത്രിയും പകലുമാണ്. രാത്രി ആ എലികൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. താഴെ ആ കുളത്തില് സർപ്പങ്ങള് നമ്മുടെ മൃത്യുവിന്, അതായത് അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ് നമ്മുടെ ആ കുളത്തിലുള്ള സർപ്പങ്ങള്. ആ കുളത്തില് അടുത്ത ജന്മം നമ്മുടെ. അത് കഴിഞ്ഞിട്ട് മുകളില് ഒരു തേനീച്ചക്കൂട് കാണുന്നുണ്ടോ? മേലെ ആ മോളിൽ ഒരു തേനീച്ചക്കൂട് കാണുന്നില്ല? വൃക്ഷത്തിന്റെ കൊമ്പുമേല് അത് അതുമേലെ തേനീച്ചകളുണ്ട്. ആ തേനീച്ചകൾ എന്ന് പറഞ്ഞാല് നമ്മുടെ ദുഃഖങ്ങളാകുന്ന കർമ്മഫലങ്ങളാണ് തേനീച്ചകള്. ദുഃഖങ്ങളാകുന്ന കർമ്മഫലങ്ങള് സൂക്ഷിച്ചു നോക്കിയാൽ ഇങ്ങനെ തേൻ ഇറ്റിട്ട് വീഴുന്നതായിട്ട് ചെറിയ ഇങ്ങനെ ഒരു ഡ്രോപ്പ് പോലെ കാണുന്നുണ്ടാവും അല്ലെ? ചെറിയതായിട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. തേൻ ഇറ്റിട്ട് ഇങ്ങനെ വീഴുന്നത് ചെറിയതായിട്ട് ഡ്രോപ്പ് പോലെ കാണുന്നുണ്ട്. അത് നമ്മുടെ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. ആ ജീവാത്മാവാണ് ആ മരത്തിന്റെ കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്നത്. നമ്മള് നാവ് നീട്ടിട്ട് ആ തേൻ ഇറ്റിട്ട് വീഴുന്ന തേനിന് വേണ്ടിയിട്ട് തൂങ്ങി പിടിച്ച് കിടക്കാണത്. കാണുന്നില്ല? തൂങ്ങി നിൽക്കുന്നത് നാവ് നീട്ടിട്ട് നിൽക്കാണ് ആ വല്ലപ്പോഴും വീഴുന്ന തേനിന് വേണ്ടിയിട്ട്. അതായത് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് ആ തേൻ എന്ന് പറയുന്നത്. ആ വല്ലപ്പോഴും വീഴുന്ന തേനിന് വേണ്ടിയിട്ട് ചുറ്റും തേനീച്ച കുത്തിക്കൊണ്ടിരിക്കുക. നമ്മളെ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് തേനീച്ച. നമ്മൾക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുക? നമ്മളെ തേനീച്ചകൾ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ആ തേനീച്ചയുടെ കുത്തും സഹിച്ചിട്ട് നമ്മൾ എന്തിനു വേണ്ടി നിൽക്കാണ്? ഇങ്ങനെ തൂങ്ങി പിടിച്ച് വല്ലപ്പോഴും കിട്ടുന്ന തേനിന് വേണ്ടിയിട്ട് നമ്മൾ തൂങ്ങി പിടിച്ച് നിൽക്കണം. നമ്മൾ ആ തേനിന് വേണ്ടി ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ എന്ത് കാണുന്നില്ല? താഴത്തെ കുളത്തില് സർപ്പങ്ങളുണ്ട്. നമ്മള് അവിടെ മേലെ എലി രാവും പകലും ആ കൊമ്പ് കാർന്നു തിന്നു. അതായത് നമ്മുടെ ആയുസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ അത് ശ്രദ്ധിക്കുന്നില്ല. ഒന്നുകിൽ എന്ത് പറ്റും? നമ്മുടെ ആയുസ് തീർന്ന് നമ്മൾ നേരെ ആ കുളത്തിലേക്ക് വീഴും അല്ലെ? നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് മരണം സംഭവിക്കും. തൊട്ടടുത്ത് കൈ നീട്ടിട്ട് ആര് നിൽക്കുന്നുണ്ട്? ഭഗവാൻ ഉണ്ട്. ഭഗവാൻ നമ്മളെ രക്ഷപ്പെടുത്താൻ തയ്യാറായിട്ടാ ഭഗവാൻ നിൽക്കണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ അങ്ങോട്ട് നോക്കുന്നില്ല. നമ്മൾ എന്ത് മാത്രമേ നോക്കുന്നുള്ളൂ? ആ വല്ലപ്പോഴും കിട്ടുന്ന തേൻ മാത്രം. ആ വല്ലപ്പോഴും കിട്ടുന്ന തേൻ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഈ തേനീച്ചകളുടെ കുത്ത് മുഴുവനും കൊണ്ട് നമ്മള് വേറെ ഒന്നിനും ശ്രദ്ധിക്കാതെ നമ്മൾ ആ തേന് മാത്രം നോക്കിയിരിക്കുക.
അതാണ് നമ്മുടെ എല്ലാവരുടെ അവസ്ഥ. തൊട്ടടുത്ത് കൈ നീട്ടിട്ട് ഭഗവാൻ രക്ഷിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും നമ്മളൊരു കൈ കൊടുക്കാനായിട്ട് നമ്മൾ ആരും തയ്യാറല്ല. അതാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. ഇവിടെ പറഞ്ഞത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഒരു കൈയൊന്ന് നീട്ടിയാൽ മതി, നമ്മളെ ആര് രക്ഷപ്പെടുത്തും? ഭഗവാൻ രക്ഷപ്പെടുത്തും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അങ്ങോട്ട് നോക്കുന്നേ ഇല്ല നമ്മളാരും. മനസ്സിലായോ നമ്മളെല്ലാവരും സ്ഥിതി എന്താണെന്നുള്ളത്? ഓക്കെ ആണോ? പറയണോ? മാഡം ഓക്കെയാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? അടുത്ത ശ്ലോകം തൊട്ട് 8ാമത്തെ ശ്ലോകം തൊട്ട് 8, 9, 10, 11, 12 5 ശ്ലോകത്തില് ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ് 8 മുതൽ 12 വരെ ശ്ലോകത്തിൽ ഇനി ഭഗവാൻ പറഞ്ഞത്. നമുക്ക് ഭക്തിയിലൂടെ വേണം ഭഗവാനെ പ്രാപിക്കാൻ എന്ന് പറഞ്ഞു അല്ലെ. അതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഇനി 8 മുതൽ 12 വരെ പറയുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ശ്രേഷ്ഠമായത് ആദ്യം, പിന്നെ അതിനനുസരിച്ച് ഓരോന്ന് പറയുന്നവർ അതിന്റെ അത് കുറഞ്ഞു വരുന്നു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫസ്റ്റ്, ഏറ്റവും ലാസ്റ്റ്, ഏറ്റവും ഇതായിട്ടുള്ളത്, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ഒന്നാമത്തെ മയ്യേ വാമന ആതസ്വ മയി ബുദ്ധി നിവേശയ നിവാശിഷ്യസി മയ്യേവ അതാ ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ വാഴും, സംശയമില്ല. ഒന്നാമത്തെ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നാണ് പറയുന്നത് ഫസ്റ്റ്. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നിൽ വാഴാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട, നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കണം. അതായത് മനസ്സ് ഭഗവാനിൽ മാത്രം നമ്മുടെ മനസ്സ് കേന്ദ്രീകരിക്കുക. അത് ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയാ, അത് ചെയ്യുന്നവർ അത് സ്വമനസാല ചെയ്യുക ഭഗവാന്. നമ്മളിപ്പോ ഈ നാമം ജപിക്കുന്നതോ ഭഗവത്ഗീത പഠിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, ഇതൊക്കെ നമ്മള് സ്വന്തം മനസ്സോട് സ്വമനസാല നമ്മൾ ചെയ്തു പോകാം, ആരും പറയാതെ. അതായത് നമ്മൾ ജന്മനാ തന്നെ ജനിച്ച് നമ്മൾ ചെയ്തു പോകുന്നവരല്ല, ഒന്നിനെ കുറിച്ചും ആരും പറയാതെ ചെയ്യുക. അതായത് വൃന്ദാവനവാസികൾ എങ്ങനെയാണ്? ആ വൃന്ദാവനത്തിൽ ജന്മം എടുക്കുന്നത് തന്നെ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട്. അവര് വൃന്ദാവനവാസികൾ ഭഗവാന്റെ ഒപ്പം കളിച്ചും കിടന്നും ഒക്കെ ഇരിക്കുന്നവരാണ് ആര്? വൃന്ദാവനവാസികൾ. അപ്പൊ അവരൊക്കെ എന്താണ്? അവര് സ്വമേധയാ തന്നെ ചെയ്യുന്നവരാണ്. അവര് ആരും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, അവര് തന്നെത്താനെ. ഇപ്പൊ ഒരു കുട്ടി ജനിച്ച് നടക്കാൻ പഠിക്കുന്ന പോലെ അവർ തന്നെത്താനെ എന്താണ് അത് അവര് ചെയ്തു പോകുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ നാമം ജപിക്കുന്നു, ഭഗവാന്റെ ഭഗവത്ഗീത പഠിക്കുന്നു, അല്ലെങ്കിൽ ഭാഗവതം പഠിക്കുന്നു, ഭഗവാന് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനം എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തു പോകുക. അത് തന്നെത്താൻ, ആരും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, തന്നെത്താനെ നമ്മളെ മനസ്സിൽ വന്ന് നമ്മൾ ചെയ്തു പോകുന്നത്. അതാണ് ഫസ്റ്റത്തെ കാര്യം പറയണത്. അപ്പൊ ഭക്തി ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭക്തിയിലൂടെ സാധിക്കുള്ളൂ. അപ്പൊ ഫസ്റ്റത്തെ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നിൽ പ്രാപിക്കാൻ സാധിക്കും, ഒരു സംശയവും ഇല്ല എന്ന് പറയണം. ഒന്നാമത്തേത് നമ്മൾ ആരും പറഞ്ഞിട്ട് ചെയ്യണതല്ല, നമ്മൾ തന്നെത്താനെ ചെയ്തു പോകുന്നത്. ഇൻബിൽറ്റ് എന്നൊക്കെ പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ തന്നെത്താൻ അതുണ്ട്, നമ്മൾ തന്നെത്താൻ അത് ചെയ്തു പോകുന്നു. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഇവിടെ ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ മഹാമന്ത്രം ഒരു ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തി രാധാറാണിയും എന്താണ്? ആ നാവിന്മേല് നൃത്തമാടുന്നു എന്ന് പറയണം. അപ്പൊ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ ആ നാവിന്മേല് ഭഗവാനും രാധാറാണിയും നൃത്തമാടും. ഭക്തൻ ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യം അർപ്പിക്കുമ്പോഴോ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുകയും ചെയ്യും. അപ്പൊ ഒരു ഭക്തൻ നിവേദ്യം അർപ്പിക്കുമ്പോ ഭഗവാൻ അത് ആസ്വദിക്കും, നാമം ജപിക്കുമ്പോ നാവിന്മേല് നൃത്തമാടും. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് സ്വമേധയാ ചെയ്യുക, നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ തന്നെ സമർപ്പിക്കുക, ഭഗവാനിൽ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. ഫസ്റ്റത്തെ പറയുന്നത് മനസ്സു ബുദ്ധി ഭഗവാനിൽ ഉറപ്പിച്ച് ചെയ്യുക.
ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ പറഞ്ഞത് ഇത് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ, ഇത് എല്ലാവർക്കും സാധിക്കില്ല അല്ലെ. ഒന്നാമത്തത് ഈ പറഞ്ഞ പോലെ നമ്മളെ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, ഇതെല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പൊ രണ്ടാമത്തെ കാര്യം പറയണത് എന്താണ്? അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇനി എന്ത് ചെയ്യാ? രണ്ടാമത്തത്, ഇനിയിപ്പോ നിനക്ക് ഈ ഫസ്റ്റത്തെ പറഞ്ഞ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട്. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറഞ്ഞത് ഈ ഫസ്റ്റിൽ നമ്മൾ പറഞ്ഞ കാര്യം, നാമം ജപിക്കുക, ഭഗവത്ഗീത പഠിക്കുക, ഭാഗവതം ശ്രവിക്കുക, ഭക്തിയുടെ സേവനങ്ങൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കോ അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതെങ്ങനെ സാധിക്കുന്നത്? നമുക്ക് ഒരു ആധ്യാത്മിക ഗുരുവിലൂടെ, അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയിലൂടെ, അല്ലെങ്കിൽ ഒരു ആചാര്യനിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ പറഞ്ഞ കാര്യങ്ങള് പ്രാക്ടീസ് ചെയ്ത് വരാം, അഭ്യസിച്ച് വരാന്ന് പറയും നമ്മൾ. അഭ്യാസത്തിലൂടെ നമ്മൾ ഈ പറഞ്ഞ ഫസ്റ്റത്തെ പറഞ്ഞ ഒരു രീതിയിലേക്ക് എത്താം. ഫസ്റ്റ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാണെന്ന് പറഞ്ഞു അല്ലെ, ആരും പറയാതെ തന്നെത്താൻ ചെയ്യുന്നു. രണ്ടാമത്തത്, തന്നെത്താനെ നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഗുരുവിന്റെ സഹായത്തോടെ, അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ സഹായത്തോടെ, അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയുടെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ നിയാമക തത്വങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് മംഗളാരതി ചെയ്യാനായിട്ട് നമുക്ക് എണിക്കാൻ താല്പര്യമില്ല, പക്ഷെ നമ്മളോട് ആര് പറയാണ്? ഒരു ഗുരു പറയാണ് രാവിലെ എഴുന്നേറ്റ് അത് ചെയ്യണം. അപ്പൊ ആദ്യം നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യും? ഗുരുവിന് വേണ്ടി ചെയ്യും അല്ലെ. അപ്പൊ ഞാൻ എന്നും നിങ്ങളോട് പറയും രാവിലെ മംഗളാരതി കയറണം, ഭാഗവതം ക്ലാസ് കേൾക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മാതാജി ഇതെന്നും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കേറാന്ന് വിചാരിക്കും. അപ്പൊ എന്ത് ചെയ്യും? നമ്മളത് കേറി കഴിയുമ്പോ കുറെ ദിവസം അത് കേറി വരുമ്പോ നമുക്ക് എന്ത് വരും? നമ്മൾ ആഗ്രഹം വന്നു തുടങ്ങും, അതിനോട് നമുക്ക് താല്പര്യം വന്നു തുടങ്ങും. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? സ്വന്തമായിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും. അതാണ് അപ്പൊ രണ്ടാമത്തെ പറഞ്ഞത്. അപ്പൊ നമ്മൾ ആഗ്രഹം വളർത്തിയെടുക്കാണ് അവിടെ. നമുക്ക് ആഗ്രഹം ഇല്ല, ആദ്യം നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ എന്നും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തു പോകും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താണ്? അവിടെ തന്നെത്താൻ ആഗ്രഹം വളർന്നു വരും. അങ്ങനെ പിന്നെ നമ്മളത് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതാണ് രണ്ടാമത്തെ മെത്തേഡ്. അപ്പൊ ഒന്നാമത്തത് സ്വന്തമായിട്ട് ചെയ്യുന്നു, രണ്ടാമത്തത് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ആചാര്യന്റെ, അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ, അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠനായ വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം ആ നിബന്ധനകളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഒന്നും രണ്ടും മെത്തേഡ് നമുക്ക് മനസ്സിലായല്ലോ. ഇനി ഇതും ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാവും. ഇതും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ മൂന്നാമത്തെ എന്താ ഭഗവാൻ പറയുന്നത്? അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കാം. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഈ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, അപ്പൊ നാമം ജപിക്കാനും ഇതിനൊന്നും നിനക്ക് സമയമില്ല, നിനക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ടും നിനക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നവര്, ഭഗവത്ഗീത പ്രചരിപ്പിക്കുന്നവര്, അവർക്കൊക്കെ എന്ത് വേണ്ട സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം, അവരെ നമുക്ക് സഹായിക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ എന്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും? പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ഇതിൽ നമ്മൾ കാണുന്നത് ഈ ഒരു പേപ്പർ കട്ടിങ് നോക്കിയാൽ നമുക്ക് ലോർഡ് കൃഷ്ണ ബില്യണയർ സെർവന്റ്, ഇദ്ദേഹം ആൽഫ ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ്. ഇദ്ദേഹം ശ്രീല പ്രഭുപാദരുടെ ശിഷ്യൻ കൂടിയാണ് അദ്ദേഹം. ഇദ്ദേഹം നമ്മളെ ഇസ്കോന്റെ ഹെഡ്ക്വാർട്ടർ മായാപൂരുള്ള അമ്പലത്തിന്റെ പുതിയൊരു ചന്ദ്രോദയ മന്ദിർ എന്ന് പറഞ്ഞിട്ടൊരു അമ്പലം അവിടെ പണി നടക്കാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാമ്പത്തിക സഹായവും ചെയ്യുന്നത് ആരാണ്? ഇദ്ദേഹമാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം എന്താണ്? അദ്ദേഹത്തിന് വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യാണ്? അമ്പലം പണിയാനായിട്ട് സാമ്പത്തികമായിട്ട് സഹായം ചെയ്തു കൊടുക്കാം. അങ്ങനെ സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരാൾക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. കാരണം നമുക്കറിയാം, നമ്മൾ ഭഗവാനെ കുറിച്ച് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണമെങ്കിൽ നമുക്ക് എന്ത് ആവശ്യമാണ്? അവിടെ ഒരു ക്ഷേത്രം വേണം, അല്ലെങ്കിൽ ഒരു ഓഫീസ് വേണം, ഒരു സ്ഥാപനം വേണം അല്ലെ. എങ്കിൽ മാത്രമേ നമുക്കത്, ഇപ്പൊ നമുക്കൊരു അമ്പലം ഉണ്ടെങ്കിലാണ് നമുക്ക് ആ അമ്പലത്തിന്റെ ഗുണങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഭഗവാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞു വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന് പറഞ്ഞു. ആ അവതാരം വെക്കണമെങ്കിൽ നമുക്കൊരു സ്ഥലം വേണം അവിടെ അല്ലെ. അപ്പൊ ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ നമുക്കൊരു ക്ഷേത്രം, ഇതൊക്കെ പണിയാൻ നമുക്ക് എന്ത് വേണം?
പൈസ വേണം. അപ്പൊ നമുക്ക് സമ്പന്നരായിട്ടുള്ള ഭഗവാൻ എല്ലാവർക്കും എല്ലാതും കൊടുത്തിട്ടില്ല, പലർക്കും ഓരോരോ കാര്യങ്ങളാണ് ഓരോരുത്തർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സമ്പന്നരായ വ്യക്തികൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട്, ഒന്നുകിൽ ഓഫീസ് പണിയാനായിട്ട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനായിട്ടൊക്കെ നമുക്ക് എന്ത് കൊടുക്കാം? സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കും. ഇപ്പൊ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് അതിനു വേണ്ട സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. പിന്നെ അങ്ങനെ പ്രവർത്തിക്കുന്ന കുറെ മേഖലകളുണ്ട്, കുറെ വ്യക്തികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഇത്തരം പ്രവർത്തികളിൽ നമുക്ക് എന്ത് ചെയ്യാം? താല്പര്യം വളർത്തിയെടുക്കാം. നമുക്ക് ശരീരം കൊണ്ടും ചെയ്യാം, സാമ്പത്തികമായിട്ടും എന്താ പറയാ പൈസ കൊണ്ട്. നമുക്ക് രണ്ടു തരത്തിലും പല സേവനങ്ങളും ചെയ്തു കൊടുക്കാം. ഏത് രീതിയിലും നമുക്ക് ചെയ്യാം. ഇനി ഇത് കൂടാതെ നമുക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം, ഇപ്പൊ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, ഇപ്പൊ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് പൈസ കിട്ടും. നമുക്ക് കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം നമ്മൾ ഉപേക്ഷിക്കുന്നില്ല, നമുക്കത് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പങ്ക് നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ ഒരു ശതമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാം. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ചെലവാക്കാം. അപ്പൊ അത് മൂന്നാമത്തെ ഭഗവാൻ പറയുന്നത് എന്താണ്? ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്തവർക്കാണ് മൂന്നാമത്തെ കാര്യം ഭഗവാൻ എന്ത് പറഞ്ഞിരിക്കുന്നത്? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ? അമ്പലം പണിയാനായിട്ട്, ഓഫീസ്, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സഹായിക്കാവുന്ന രീതിയിലുള്ള എന്ത് കാര്യം നമുക്ക് ചെയ്യാൻ സഹായിക്കാം. ആ വ്യക്തികളെ സഹായിക്കാം, ആ സ്ഥാപനത്തെ സഹായിക്കാം, ക്ഷേത്രങ്ങൾ പണിയാൻ സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം. ഈവൻ നമുക്കൊരു ക്ലാസ്, ഭഗവാനെ കുറിച്ച് ഒരു ക്ലാസ് ആണ്, ആ ക്ലാസ്സിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത് അവരെ ജോയിൻ ചെയ്ത് സഹായിക്കാം. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ചെയ്യുന്ന സേവനങ്ങളാണ് നമ്മൾ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള സ്വമനസാലുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായിക്കും. പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? സ്വമനസാലയായിരിക്കണം. മറ്റുള്ളവരെ നിർബന്ധിച്ചിട്ടാവരുത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇഷ്ടത്തിനായിരിക്കണം നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടത്. ഇപ്പൊ 3 കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടു. ആദ്യം നമ്മൾ പറഞ്ഞു നമ്മള് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞു. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അതായത് ഒരു ഗുരുവിലൂടെ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം ചെയ്തു പോകാം. ഇനി അതും ചെയ്യാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. 3 കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇതും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കൂ. ഈ പറഞ്ഞ കാര്യം ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ 4ാമത്തെ കാര്യം ഭഗവാൻ എന്താ പറഞ്ഞത്? അഥൈതാദപ്യശക്തോസി കർത്തും മത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അതായത് കൃഷ്ണാവബോധത്തോടു കൂടി നിനക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യാൻ? സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ നിനക്ക് സാധിക്കുന്നില്ല, നിനക്ക് അതിന് കഴിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യാൻ പറ്റും? നിനക്ക് സർവകർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കാം. അതായത് ഇപ്പൊ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല കൃഷ്ണാവബോധത്തിൽ വന്ന് പ്രവർത്തിക്കാൻ. ഇപ്പൊ ഇസ്കോൺ എന്ന് പറഞ്ഞൊരു സംഘടന അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ വന്ന് പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ നമുക്കിപ്പോ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ വീട്ടിലുള്ളവർക്കൊന്നും താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഇതിൽ നമുക്ക് ഇതേപോലെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ആശുപത്രികള്, സാമൂഹ്യ സ്ഥാപനങ്ങള്, സാമൂഹ്യ സേവനങ്ങള്, രാജ്യസേവനം, പിന്നെ അതുപോലെ തന്നെ സമുദായ സേവനം, ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? സേവനങ്ങൾ ചെയ്യാം. അപ്പൊ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ നമ്മൾ ഉദാരമായിട്ട് ദാനം ചെയ്യാം, സേവനങ്ങൾ ചെയ്യാം. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് പറ്റാവുന്ന തരത്തിലുള്ള സേവനങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർക്ക് സമർപ്പിച്ചു കൊടുക്കാം. കർമ്മഫലം അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് സമർപ്പിക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ ഇത് ഇങ്ങനത്തെ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? മനഃശുദ്ധി കൈവരും. നമ്മൾ അങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തെന്നുള്ളൊരു മനഃശുദ്ധി കൈവരും. ആ മനഃശുദ്ധി വന്ന് നമുക്ക് അവിടെ എന്തിൽ വരും? അത് കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് തിരിയാനായിട്ട് സാധിക്കും അതിലൂടെ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറഞ്ഞത്? ഇപ്പൊ രാജ്യസേവനം ചെയ്യാം, സാമുദായ സേവനം ചെയ്യാം, സാമൂഹ്യ സേവനങ്ങൾ ചെയ്യാം. അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം, ദാനങ്ങൾ ചെയ്തു കൊടുക്കാം. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികൾ ഉണ്ടാവും, സ്കൂളുകൾ ഉണ്ടാവും. അങ്ങനത്തെ താല്പര്യങ്ങളോട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് മനഃശുദ്ധി കൈവരിക്കാൻ സാധിക്കും. ക്രമേണ നമ്മൾ എന്തിലേക്ക് എത്തും? നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും.
അപ്പൊ അത് 4ാമത്തെ കാര്യമാണ് പറയുന്നത്. 4ാമത്തത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് നമ്മൾ സഹായം, പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ എന്താ വിചാരിക്കണം, ഈ സ്ഥാപനങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായിരിക്കണം. അതായത് ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായിരിക്കണം എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അത് എവിടേക്കാ പോകുന്നത്, ഓരോരുത്തരുടെ പോക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ, നമുക്ക് സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്. നേരെ ആ മൃഗരാജാവിന്റെ കഥ പോലെ വരും. നമ്മൾ അറിയാതെ നമ്മൾ എന്തിലേക്ക് പോകുന്ന, നമ്മൾ ചെയ്തത് എന്തായിട്ട് മാറും, തെറ്റായിട്ട് മാറും. അല്ലെങ്കിൽ അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട്. ഇനി ഇതും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കൂ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? 5ാമത്തെ പറയുന്നത് ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗ ത്യാഗ ചാന്തീരനന്തരം. നിനക്ക് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, ഇപ്പൊ ഇതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാൻ ശ്രമിക്കുക, എന്നെ കുറിച്ചുള്ള അറിവ് നേടാനായിട്ട് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മത്തിന്റെ ഫലം ത്യജിക്കുക. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഈ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യാം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാം. ജ്ഞാനത്തിലൂടെ നമുക്ക് ധ്യാനത്തിലേക്ക് കടക്കാം. ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കുക. ത്യാഗത്തിലൂടെ മനഃശാന്തി കൈവരിക്കാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പൊ നമുക്കറിയാം, ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ ധ്യാനിച്ച് നമുക്ക് സാക്ഷാത്കാരത്തിന് സാധിക്കും. അപ്പൊ 5ാമത്തത് എന്താ പറയണത്? ജ്ഞാനാർജനത്തിന് ശ്രമിക്കാനാ പറഞ്ഞത്, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ നമുക്ക് ധ്യാനത്തിലൂടെ സാക്ഷാത്കാരം നേടാനായിട്ടും സാധിക്കും, മനഃശാന്തി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ 5 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഫസ്റ്റ് പറഞ്ഞത് ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഫസ്റ്റത്തെ എന്താ പറഞ്ഞത്? നമ്മള് സ്വമനസ്സാലെ ചെയ്യുന്നത് ഭക്തി പ്രാക്ടീസ്. എങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടും, അതായത് മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിച്ച് മനസ്സിനെ വ്യാപരിപ്പിച്ച്, ബുദ്ധിയെ വ്യാപരിച്ച് മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിക്കാന്ന് പറഞ്ഞു അല്ലെ. ഇനി അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ 2ാമത്തെ എന്ത് പറഞ്ഞു? 2ാമത്തത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറഞ്ഞു. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ 3ാമത്തെ നമ്മളോട് എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ 4ാമത്തെ എന്ത് പറഞ്ഞു? സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യാം? സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്യാം, അങ്ങനത്തെ രീതിയിൽ ചെയ്യാം. ആശുപത്രികൾ പോലുള്ള സാമൂഹ്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടി കൊടുക്കാം. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്താ പറഞ്ഞ? 5ാമത്തെ ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ധ്യാനം വിശിഷ്ടം, ധ്യാനത്തെക്കാൾ വിശിഷ്ടം കർമ്മഫലത്യാഗം. ധ്യാനത്തിൽ നിന്ന് നമുക്ക് മനഃശാന്തി ലഭിക്കുന്നു. അപ്പൊ 5ാമത്തെ പറഞ്ഞു അല്ലെ, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. അപ്പൊ 5 തരത്തില് ഭഗവാൻ നമുക്ക് പറഞ്ഞു. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് തെരഞ്ഞെടുക്കാം. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായത് ഫസ്റ്റത്തെ. അത് കഴിഞ്ഞ 2. എനിക്ക് ഇപ്പോഴേ കയറാൻ പറ്റുള്ളൂ, നെറ്റ് കിട്ടില്ലായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി, സാരില്ല കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറയുന്നത്? ഇനി അടുത്തത് ഭക്തനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഭക്തി എങ്ങനെ ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാന്നുള്ള വഴികൾ ഭഗവാൻ പറഞ്ഞു തന്നു. ഈ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആളാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താണ് പറയുന്നത് ഇവിടെ? അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മത് ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായി സദാ സംതൃപ്തനായി നിയന്ത്രിതാത്മാവായി മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിരസേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ എന്ത് പാടില്ല? മത്സരബുദ്ധി പാടില്ല. ഒരു ഭക്തന് മത്സരബുദ്ധി പാടില്ല. സർവ്വജീവസത്തകൾക്കും സുഹൃത്തായിരിക്കണം, എല്ലാവരും സുഹൃത്തായിട്ട് കാണണം. ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല. നമ്മുടേതായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല, എല്ലാതും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്. നമ്മളൊരു വാടക വീട്ടിൽ താമസിക്കുന്ന പോലെയാണ്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ വന്നപ്പോ ഒന്നും കൊണ്ടല്ല നമ്മൾ വന്നത്. നമ്മൾ ഇവിടെ വന്നു, നമ്മളൊരു വാടക വീട്ടിൽ പോയിട്ട് താമസിക്കുമ്പോ എങ്ങനെയാണ്? നമ്മുടേതായിട്ട് അവിടെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കൊണ്ടുവന്നത് എന്തോ അത് മാത്രം നമ്മുടെ, ബാക്കിയെല്ലാം ആ ഓണറുടെ ആണ്. നമുക്കത് ഉപയോഗിക്കാം, പക്ഷെ നമ്മൾ പോകുമ്പോ എന്ത് വേണം? അത് അവിടെ വെച്ച് പോകണം. നമ്മുടേതെന്ന് പറയാൻ നമുക്കൊന്നുമില്ല അവിടെ. അതേപോലെ തന്നെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടേതായിട്ട് ഒന്നുമില്ല, എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ നമ്മൾ അവിടെ എന്ത് പാടില്ല? അവകാശബോധം,
പാടില്ല. നമ്മളൊരു വീട് പണിതത് നമ്മളേതും പറയാൻ പറ്റില്ല. ആ പണിയാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന എല്ലാതും എവിടെ നിന്ന് കിട്ടിയതാണ്? ഭഗവാന്റെയാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അതിന് നമ്മള് നമ്മുടെ ഇഷ്ടത്തിന് മാറ്റിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അവകാശബോധമില്ലാതെ, മിഥ്യാഹങ്കാരമില്ലാതെ, ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഹങ്കരിക്കുകയാണ്. ഇപ്പൊ ഞാനാണ്, എനിക്ക് വലിയൊരു സംഭവമാണ്, ഞാൻ ഈ ചെയ്യുന്നത് മുഴുവൻ കറക്റ്റ് ആണ്. അപ്പൊ ഇല്ലാത്ത ഒന്നിനെ കുറിച്ചാണ് നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നത്? അഹങ്കരിക്കുന്നത്. കാരണം നമ്മുടേതായിട്ടൊന്നുമില്ല. നമ്മൾ ഈ ശരീരം പോലും നമുക്ക് ആര് തന്നതാണ്? ഭഗവാൻ തന്നതാണ്. അപ്പൊ നമ്മുടേതായിട്ട് ഒന്നുമില്ല. പിന്നെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, സുഖം വന്നാലും ദുഃഖം വന്നാലും സമനില കൈക്കൊണ്ട്, ക്ഷമാശാലിയായിട്ട്, സദാ സംതൃപ്തനായിട്ട്, എല്ലാറ്റിലും സംതൃപ്തനായി, നിയന്ത്രിതാത്മാവായി, മനസ്സും ബുദ്ധിയും ഭഗവാൻ ഉറപ്പിച്ച ദൃഢനിശ്ചയമുള്ള ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? യസ്മാന്നോദിജതേ ലോകോ നോദിജതേ ചയഃ ഹർഷാമർഷാഭയോർദൈർഘ്യർ മുക്തോ യാസാച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠങ്ങളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ എന്തില്ലാത്തത്? ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. മറ്റുള്ളവർക്ക് ഈ ഒരു വ്യക്തിയെ കൊണ്ട്, ഈ ഭക്തനെ കൊണ്ട് എന്തില്ല? ആർക്കും ബുദ്ധിമുട്ടും ഇല്ല. ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, അപ്പൊ ഈ വ്യക്തിയെ കൊണ്ട് മറ്റുള്ളവർക്ക് ആർക്കും അസ്വസ്ഥതയും ഉണ്ടാകുന്നില്ല. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നതാണ്. സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയം വന്നാലും ഉത്കണ്ഠ വന്നാലും എങ്ങനെയാണ്? സമചിത്തനായിട്ടിരിക്കുക, ഒരേ മനസ്സിൽ ഒരേ രീതിയിൽ കാണാൻ. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തതിൽ പറയുന്നത് അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന യാതൊരു കർമ്മക്രമങ്ങളും, നമ്മുടേതായിട്ടുള്ള യാതൊരു കർമ്മങ്ങളും ഇല്ല. നമ്മൾ എല്ലാതും ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയാ ചെയ്യുന്നത്. നമ്മുടേതായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ എല്ലാതും ചെയ്യുന്നത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി ചെയ്യുന്നു. വിശുദ്ധൻ, നിപുണൻ, ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവൻ. ചെയ്യുന്നത് മുഴുവനും ഫലം ആഗ്രഹിക്കാതെയാണ് പ്രവർത്തിക്കുന്നത്, ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി അടുത്തതിൽ പറയുന്നത് യോന ഹൃഷ്യതി നേഷ്ടി നാശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല, ദേഷ്യവും ഇല്ല, ആഗ്രഹങ്ങളില്ല, ഇതൊന്നും ഇല്ലാത്തവൻ, ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭവും അശുഭവും ത്യജിച്ച്, ശുഭവും ഇല്ല അശുഭവും ഇല്ല, എല്ലാത്തിനെയും ഒരേപോലെ അങ്ങനെ ചെയ്യുന്നവൻ, ത്യജിച്ചവനായിട്ടുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സമശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖദുഃഖേഷു സമാസംകാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരാമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, അപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളെയും മിത്രങ്ങളെയും എങ്ങനെ കാണാം? സമഭാവനയോടെ കാണാം. നമ്മളെ മുന്നിലൊരു ശത്രു ആയാലും മിത്രമായാലും ഒരേപോലെ കാണാൻ സാധിക്കുക. നമ്മളൊരാൾ മാനിച്ചാലും അപമാനിച്ചാലും നമ്മൾ അതിനെ ഒരേപോലെ ചിന്തിക്കുക. ശീതവും ഉഷ്ണവും, തണുപ്പും ചൂടും ഒരുപോലെ, സുഖവും ദുഃഖവും ഒരുപോലെ. നമ്മളൊരാൾ ആദരവ് നമ്മളോട് കാണിച്ചാലും നമ്മളെ അനാദരിച്ചാലും നമ്മൾ അതിനെ ഒരേപോലെ ചിന്തിക്കുക. നമ്മൾക്ക് യശസ്സും ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊള്ളാം.
പിന്നെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനാകുക. അതായത് നമുക്ക് ഭൗതികമായിട്ടുള്ള ആസക്തിയുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അസത് സംഘത്തിൽ നമ്മൾ മുക്തനായിട്ടിരിക്കുക. അത്തരത്തിലുള്ള സംഘങ്ങൾ നമ്മൾ ഒഴിവാക്കുക. മൗനിയായിട്ടിരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചവൻ, സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിക്കുക. ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് വെച്ചാല് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങള് നമ്മൾ ഉപേക്ഷിക്കുക. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. യേതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധാധാനമത്പരമ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഈ നാശരഹിതമാണ് എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഇത് ആത്മാവിന്റെയാണ്. ആത്മാവ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യുന്നത്. അപ്പൊ ഇതിന് നാശമില്ല. ഇത് ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോഴും ആത്മാവിന് തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത് നാശരഹിതമായിട്ടുള്ളതാണ് ഈ ഭക്തിയുടെ സേവന മാർഗം. ഇത് പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അങ്ങനെ ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് की जय, गुरुदेव की जय, നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണതയുള്ളവർ ആരാണ്? വ്യക്തിരൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവർ. വ്യക്തിരൂപത്തിൽ ഉത്തരേ പറഞ്ഞാൽ മതി. വ്യക്തിരൂപത്തില് ഭഗവാൻ ആരാധിക്കുന്നു. പ്രകാശരൂപത്തിൽ ആരാധിക്കുന്നവരും ഭഗവാന് അതൊന്നും വേണ്ട മതി. വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്. എങ്ങനെയുള്ളവർക്ക് പുരോഗമനത്തിന് പ്രയാസം ആകുന്നാണ് ഭഗവാൻ ശ്ലോകം 5 പറയുന്നത്. പരമ്പുരുഷന്റെ ബ്രഹ്മരൂപത്തിൽ ആരാധിക്കുന്നു. രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് രൂപമില്ലാതെ ഗ്രഹിക്കാൻ മനുഷ്യർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അവ്യക്ത രൂപത്തിൽ അല്ലെങ്കിൽ വ്യക്തിശൂന്യ ഭാവത്തിൽ ആരാധിക്കുന്നവർക്ക് പുരോഗമനത്തിന് പ്രയാസമായിരിക്കും. വ്യക്തിരൂപത്തിൽ ആരാധിക്കുമ്പോൾ പൂർണ്ണത നേടാൻ സാധിക്കും. അവ്യക്തമായ രൂപത്തിൽ ആരാധിക്കുമ്പോൾ അവർക്ക് പ്രയാസമാണെന്നാണ് അവിടെ പറയുന്നത്. പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. ശരീരികൾക്ക് അത് ബുദ്ധിമുട്ടായതുകൊണ്ട്. അതെ. അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശ്രീല പ്രഭുപാദർ എന്താ പറഞ്ഞത്? വിഗ്രഹം ഭഗവാന്റെ തന്നെ സ്വരൂപമാണ്. അർച്ചാ വിഗ്രഹം എന്ന് വെച്ചാല് നമ്മുടെ ഈ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അർച്ചാ വിഗ്രഹം ഭഗവാന്റെ അവതാരമാണ്. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്? അർച്ചാ വിഗ്രഹങ്ങൾ. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ പ്രാപിക്കാൻ, ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗങ്ങൾ. ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നു മനസ്സും ബുദ്ധിയും ഭഗവാനിൽ നിശ്ചലമാക്കുക. അടുത്തതിൽ പറയുന്നു അത് സാധ്യമല്ലെങ്കിൽ അഭ്യാസ യോഗം ചെയ്യുക. ഭഗവാനിൽ മനസ്സുറപ്പിച്ച അതും സാധ്യമല്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതും കഴിയില്ലെങ്കിൽ ഫലത്തെ ത്യാഗം ചെയ്യുക. അതും കഴിയില്ലെങ്കിൽ ജ്ഞാന സമ്പാദനത്തെ ചെയ്യുക. പറഞ്ഞു ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ നമ്മൾ അത് സാധിക്കില്ല, നമ്മൾ എന്ത് ചെയ്യാ? അഭ്യാസയോഗം ചെയ്യുക. അതെ, ഒരു ആചാര്യന്റെ സഹായത്തോടെ, ഒരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകാം.
അപ്പോ നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ പറയുന്നത് അല്ലെ, രാവിലെ മംഗളാരത്തിൽ കയറാൻ പറയുമ്പോ നമ്മൾ വിചാരിക്കും എന്ന് ഈ മാതാജി പറയും ഇത് തന്നെ, എന്നാ ശരി നാളെ കയറാം എന്ന് വിചാരിക്കും നമ്മള്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ മാതാജിക്ക് വേണ്ടിയിട്ടെങ്കിലും കയറാന്ന് വിചാരിച്ച് കയറും നമ്മള്. ഇപ്പൊ ഭാഗവതം ക്ലാസ്സിൽ ഞാൻ പറഞ്ഞില്ല എല്ലാവരും കയറണം കയറണം. അപ്പൊ നിങ്ങൾ എന്ത് വിചാരിക്കും? ആദ്യം എന്ന് ഇരുന്ന് പറയണല്ലോ എന്ന് ഒരു ദിവസം കയറാം എന്ന് വിചാരിച്ച് കയറും. അപ്പൊ അങ്ങനെ കയറി കഴിയുമ്പോൾ നമുക്ക് അതിനോട് എന്ത് വരും? നമുക്ക് അതിനോട് ഒരു ഇഷ്ടം വന്നു തുടങ്ങും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പറയാതെ തന്നെ ചെയ്യാൻ തുടങ്ങും. നമ്മൾ തന്നെത്താനെ നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത്. ആദ്യത്തെ നമ്മൾ സ്വയം ചെയ്യുന്നു. രണ്ടാമത്തെ എന്താണ്? നമ്മള് അവര് പറയുന്നതനുസരിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം അവരുടെ ഒരു ഗൈഡൻസ് അനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നു. രണ്ടാമത്തെ മെത്തേഡ് അതാണ് രണ്ടാമത് പറഞ്ഞത്. അപ്പൊ അതിലേക്ക് നമ്മൾ എന്താണ്? നമ്മളത് അതിന് നമ്മൾ വൈദി സാധന ഭക്തി എന്ന് പറയും. നമ്മൾ ഈ പറഞ്ഞ രീതി നമ്മൾ പഠിക്കും അതൊക്കെ പിന്നീട്. അപ്പൊ അത് നമ്മൾ അങ്ങനെ ചെയ്തു പോകുന്നു. മറ്റുള്ളവർക്ക് കുട്ടികൾ സ്കൂളിൽ പോകുന്ന പോലെ അച്ഛനമ്മയ്ക്കും വേണ്ടിയിട്ട് അവർ ആദ്യമായിട്ട് പഠിക്കാൻ പോണത് അല്ലെ, അവർക്ക് അത് എന്താണെന്ന് അറിയില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും? അവർക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങും. അതാണ് ഇപ്പൊ രണ്ടാമത്തെ മെത്തേഡ്. ഇനി അതും ചെയ്യാൻ സാധിക്കാത്തവർ മൂന്നാമത്തെ എന്താ പറഞ്ഞത്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടി ചെയ്യാം. സാമ്പത്തികമായിട്ട് സഹായം ചെയ്യാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ശാരീരികമായിട്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാം. എങ്ങനെയൊക്കെ നമുക്ക് അമ്പലത്തിൽ സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ അമ്പലം പണിയാനായിട്ട് സഹായിക്കാം. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ കുറെ സേവനങ്ങൾ ഉണ്ടല്ലേ, മാല ചാർത്തിക്കോളും, മാല കെട്ടിക്കൊടുക്കാം, അങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാം. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. ഇപ്പൊ നമുക്ക് പറയാം നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് തന്നെ ആരെങ്കിലും ഒരു ലിങ്ക് നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ലിങ്കിൽ കയറാൻ സാധിക്കുന്നത്. അവർ ചെയ്തത് എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക ചെയ്തത് അല്ലെ. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അതേപോലെ ചെയ്യാൻ സാധിക്കും. നമ്മളിങ്ങനെ ഇപ്പൊ ക്ലാസ്സുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ചെയ്യുന്നവരെ നമുക്ക് സഹായിക്കുന്നത്, അതെല്ലാം എന്താണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. ഇനി അതും പറ്റില്ലെങ്കിൽ അടുത്ത് എന്താ പറയുന്നത്? ഇപ്പൊ ഇതൊന്നും ചെയ്യാനായിട്ട് ഇപ്പൊ ഭക്തിയിലൂടെ ചെയ്യാനായിട്ട് ഇതൊന്നും സാധിക്കില്ലെങ്കിൽ അടുത്തവർക്ക് എന്ത് പറഞ്ഞു? ഫലത്യാഗം ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യാണ്? ഭഗവാൻ ഇപ്പൊ എല്ലാവരും ഭക്തിയുടെ മാർഗത്തിൽ കൂടെ വന്നിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെന്നില്ല. എല്ലാവരും ഒരേപോലെ അല്ല. അപ്പൊ അവർക്ക് എന്ത് പറഞ്ഞു ഭഗവാൻ? അല്ലാത്ത വഴി കൂടെ പറഞ്ഞത് സാമൂഹ്യ സ്ഥാപനങ്ങള്, ആശുപത്രികൾ, അതേപോലത്തെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. അങ്ങനെ അവർക്ക് എന്ത് കിട്ടും? മനഃശാന്തി കിട്ടും. കിട്ടി അവർ പതുക്കെ എവിടേക്ക് തന്നെ കടക്കും. അവരും ഈ വഴിയിലേക്ക് തന്നെ പ്രാപിക്കാൻ ഒരു വഴിയുള്ള ഭക്തി മാത്രമേ ഉള്ളൂ. പക്ഷെ ഭക്തിയിൽ കടക്കാനായിട്ട് പറ്റാത്തവർക്ക് വേറെ വഴി കൂടെ കൊണ്ടുപോയിട്ട് അവരുടെ ഇതിലേക്ക് എത്തിക്കാണ്? ഭക്തിയിലേക്ക് എത്തിക്കാണ്. അപ്പൊ അതും ഭഗവാൻ പറഞ്ഞു നാലാമത്തത്. ഇനി അതും പറ്റാത്തവരോട് എന്ത് പറഞ്ഞു? ഭഗവാനെ സമ്പാദനം ചെയ്യും. ഭഗവാനെ അപ്പൊ നമുക്കിപ്പോ ഭക്തിയുടെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്തത് ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറഞ്ഞത്? ഒരു ഭക്തന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാ ഭഗവാൻ പറഞ്ഞു. കുറെ പറഞ്ഞു ഭക്തന്റെ ഗുണങ്ങൾ. എന്തൊക്കെയാ പറഞ്ഞത് ഭഗവാൻ? ഒന്നിനും അവകാശബോധമില്ലാതെ സുഖദുഃഖങ്ങളെ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായി സദാ സംതൃപ്തനായി മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉപയോഗിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ അനുഷ്ഠിക്കുക. നമ്മുടേതായ ഒന്നും ചെയ്യാനും എല്ലാ ഭഗവാനും ബുദ്ധിമുട്ടുണ്ടാക്കരുത്, മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കരുത്, അവരെ കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ അസ്വസ്ഥതയില്ലാതെ മനസ്സെങ്ങോട്ടും ചലിക്കാതെ എന്തൊക്കെയാ പറഞ്ഞത്? ഭഗവാനോട് പറഞ്ഞത് ഒന്ന് അതിൽ പറഞ്ഞു. ഫസ്റ്റ് പറഞ്ഞു മത്സര ബുദ്ധി പാടില്ല എന്ന് പറഞ്ഞു. മാത്സര്യം പാടില്ല, എല്ലാവരുടെ സുഹൃത്തായിട്ടിരിക്കണം, മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, അവകാശബോധം ഉണ്ടാവാൻ പാടില്ല, സുഖദുഃഖങ്ങള് സമനിലയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കണം, ക്ഷമാശാലി ആയിരിക്കണം, പിന്നെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, നമ്മളെ കൊണ്ട് അസ്വസ്ഥനായിട്ട് തീരാൻ പാടില്ല, മറ്റുള്ളവര് സുഖവും ദുഃഖവും ഭയം ഉത്കണ്ഠ ഇതിനൊക്കെ സമചിത്തതയോടെ നമ്മൾ ഇരിക്കുക. പിന്നെ വന്നിട്ട് പറഞ്ഞു സാധാരണ കർമ്മക്രമങ്ങളൊന്നും ആശ്രയിക്കാത്ത നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടിയിട്ട് മാത്രം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വ്യഥ ഇതൊന്നുമില്ലാതെ
ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവൻ, പിന്നെ സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹങ്ങളില്ല, ശുഭങ്ങളും അശുഭങ്ങളും എല്ലാം ത്യജിച്ചവനായിട്ടുള്ള വ്യക്തി. പിന്നെ മാനിച്ചാലും അപമാനിച്ചാലും അതിനൊരുപോലെ കാണാം. പിന്നെ സുഖവും ദുഃഖവും ശീതോഷ്ണങ്ങള് മറ്റുള്ളവര് നമ്മൾ ആദരിച്ച് നമുക്ക് ഒരേപോലെ കാണാൻ സാധിക്കാം. പിന്നെ അസത്സംഗത്തിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു ഭഗവാനാണെന്ന്